Hello guys, welcome back to our channel Cousins Watch Vlog. അപ്പോൾ വന്നിരിക്കുന്നത് ഒരു ഫീൽഡ് ടൂർ ആയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് നമുക്ക് പോവാം. അപ്പോൾ ഗൈസ് വയൽക്ക് പോവാണ്. അപ്പോൾ ഗൈസ് ഇതിൽ കൂടെയാണ് പോവുക. അപ്പോൾ ഗൈസ് ഇതിൽ കൂടെയാണ് പോവുക. ഇതിൽ കൂടെ നേരെ പോയിട്ട് ഒരു താഴത്തെ ഇറക്കണം. അവിടെ ഒരു ആലുണ്ട്, അതിൽ കൂടെ താഴത്ത് പോയിട്ടാണ് വയല്. പിന്നെ വയലിൻ്റെ അവിടെ കിണറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് നമ്മൾ താഴെ എത്തി. നേരെ വഴിച്ചു. ഗൈസ് ഇതാണ് വഴി. ഇതാണ് ഞാൻ പറഞ്ഞ ആല. ഇതാണ് കേട്ടോ ആല. ഇവിടെ ആല. Guys, go to where അപ്പോൾ ഗൈസ് ഏകദേശം എത്താനായി. ഒരു കിണർ പറഞ്ഞില്ല, അതായിരുന്നു ഇത്. വയലിലെത്തിയിട്ടുണ്ട്. തോട്ടിൽ പോണല്ലേ. ഇവിടെ പേരക്കന്മാരുണ്ട്. ഇവിടെ വാഴ നട്ടിട്ടുണ്ട്. അപ്പൊ ഗൈസ് ഇതാണ് ഞങ്ങളെ വയല്. അപ്പൊ നമുക്ക് നേരെ തോട്ടിലേക്ക് കിടക്കാം. ഗൈസ് അപ്പൊ ഇവിടെ ചില സമയത്ത് തോട്ടിൽ മീനുണ്ടാവും, കുറെ ഗപ്പികള് ഗപ്പികളുണ്ടാവും. ഇവിടെ നല്ല വെള്ളമുണ്ട്, പക്ഷെ ആരെല്ലാം അതൊക്കെ ഗൈസ് അവിടെ നല്ല ഗ്രാഫിക്സ് ആണ്. ഇവിടെ ഇവിടെ വലിയൊരു കുളം ഉണ്ടായിരുന്നു. പൂവുണ്ട്, കുളം. ഇതൊക്കെ പാലം, ചെറിയ പാലം. നല്ല വെയിലാണ്. അപ്പൊ ഗൈസ് അതവിടെ എസ്റ്റേറ്റ് ഉണ്ട്. നോക്കിയാൽ തുമ്പി നോക്കുന്നത്.
അതിൽ ചിലപ്പോൾ മീനുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇത് അവിടുന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. ഇവിടെ മീനുണ്ട് തോന്നുന്നു. ഇതാ മീനുണ്ട്, മീനുണ്ട്. ഇവിടെ മീനുണ്ട്, അതാ ഗൈസ് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. അതാ അവിടെ അതാ പോണുണ്ടോ? കൊറേ എണ്ണുണ്ട്. ഇത് ഗപ്പികളാണ്. ഇവിടെ കുറച്ചെണ്ണുണ്ട്. അപ്പൊ ഗൈസ് ഇനി നമുക്ക് വലിയ തോട്ട് പോവാം. ഇവിടെ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം നിങ്ങൾക്ക് ചിലപ്പം മീനുണ്ടാവുന്നുണ്ട്. അപ്പൊ ഗൈസ് വലിയ തോട്ടിലെത്താനായി. അപ്പൊ ഗൈസ് അത്യാവശ്യം വലിപ്പമുള്ളൂ, അത്രയുമില്ല. കാലിട്ട് ഇറക്കാനുള്ള അത്രയുണ്ട്. ഇവിടെ ഒരു പാലുണ്ട്. മുള്ളിന്റെ അപ്പൊ ഗായ്സ് തോട്ട് പോയിട്ട് കുരുവിക്കൂട് എവിടെയോ ഉണ്ട്, അത് ഞങ്ങൾ കാണിച്ചു തരാം. ഇറങ്ങാൻ പോവാണ്. വെള്ളത്തിന് നല്ല തണുപ്പാണ്. അടിപൊളി. അപ്പൊ ഗൈസ് പ്ലേ ടൈം ആണ്. 1 2 3 സ്റ്റാർട്ട് ചെയ്യാം. അടിപൊളിയായിട്ടുണ്ട്. പിന്നെ 1 2 3. നല്ല രസാണ്. അവിടെ കണ്ടോ വെള്ളിച്ചിരുന്ന് അവിടുന്നാണ് വരുന്നത്. അപ്പൊ ഗൈസ് കുറച്ചും കൂടി കഴിഞ്ഞൊരു പാലം കാണാം. അപ്പൊ അവിടെ പോയി കളിക്കാം. ശരിക്കും നല്ല രസമില്ലേ? ഇന്നത്തെ ഫീൽഡ് നല്ല അടിപൊളി. അപ്പൊ ഗൈസ് നല്ല വെള്ളം ഉണ്ട്. അതാ പാലം നിങ്ങൾക്ക് കാണാം, അത് അവിടെ ഉണ്ട്. അതിൻ്റെ അടുത്തൊരു ചെറുതായിട്ടൊരു വലിയ കുളമുണ്ട്. അതിൽ മീനുണ്ട് ചെറിയ അവിടെ മീനുണ്ട്. അധികം ആഴൊന്നുമില്ല, പക്ഷെ അടിപൊളിയായി. ഇതിൽ കൂടെ അങ്ങനെ നടന്നു പോയാ പോലെ. ഇതിൽ കൂടെ അങ്ങനെ നടന്നു പോയാ പോരെ.
വേണ്ട അല്ലേ? അതൊക്കെ അവിടെ സൺലൈറ്റ് ഒക്കെ ആയിട്ട് പൊളിയാണ്. അപ്പൊ ഗൈസ് ഞണ്ടുള്ളൊരു പേടിയേ ഉള്ളൂ. ഗൈസ് വലിയ മീനുണ്ട് അവിടെ. സൂം ചെയ്ത് കാണിച്ചു തരാം. ഞങ്ങൾ ഇറങ്ങിയിട്ട് വെള്ളം മുഴുവനും കലങ്ങി. അതുകൊണ്ടാണ് അപ്പോൾ തെളിഞ്ഞിട്ട് നമുക്ക് മീനുകൾ കാണാം. കുറച്ച് വലുതായിരുന്നു. അപ്പോൾ ഗൈസ് അതിൻ്റെ ഉള്ളിൽ കുറേ മീനുണ്ടാവും. അനക്കി നോക്കാം. ഞങ്ങളൊരു മീനെ കണ്ടു കേട്ടോ. കോല് വേണോ അതിന്? ഇപ്പൊ ഗായ്സ് ഗപ്പികളുണ്ട്. അതാ ഗൈസ് കളറുള്ള മീനൊക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് ഇവിടെ ഇറങ്ങി ഉണ്ടോ നോക്കാം. അടിപൊളി. ഇതൊക്കെ ഇവിടുന്ന് വെള്ളച്ചാട്ടം പോലെ ഉണ്ട്. കാലിൻ്റെ ഉള്ളിൽ. അപ്പൊ ഗായ്സ് ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റൂല. എൻ്റെ ഇത്രയൊക്കെ ഉണ്ട്. നിങ്ങൾ മുങ്ങിപ്പോവും. അപ്പൊ ഗായ്സ് ഇനി നമുക്ക് അവിടെ പോവാം. അപ്പൊ ഗായ്സ് ഞങ്ങൾ തിരിച്ചു പോകണം. വേറെ സ്ഥലത്ത് പോവാണ്. പറ്റാണെങ്കിൽ മാത്രം കുരുവിക്കൂട് കാണിച്ചു തരാം. അപ്പൊ ഗായ്സ് ഞങ്ങൾ വല എടുക്കാൻ മറന്നു. അല്ലെങ്കിൽ ഞങ്ങൾ എന്തായാലും മീനെ പിടിച്ചു. അപ്പൊ ഗായ്സ് നല്ലൊരു വ്യൂ ആണ് ഇവിടെ. കണ്ടോ? കുരുവിക്കൂട് തപ്പിയിട്ട് പോവാണ്. അടിപൊളിയാണ്. നല്ല കാറ്റ്. അടിപൊളി. ഒറ്റൊരു പാലം. പക്ഷേ ഒരു കാര്യം കേട്ടോ, ഇതിലേക്ക് വീണാ നമ്മളവിടുന്ന് കുഴിഞ്ഞിടുന്നു. അങ്ങനെ കുഞ്ഞൂല. നല്ല നമുക്ക് നേരെ പോയിട്ട് ഇങ്ങോട്ട് പോവാം. പോകേണ്ടത്. അയ്യോ ഇവിടെ ഫുൾ അയ്യോ
വാപ്പയാണ് ഇപ്പൊ ഞങ്ങളെ കൊണ്ടുവന്നത്. അപ്പൊ ഗായ്സ് ഞങ്ങൾ തന്നെ അതാ ചെറുതായിട്ട് കാണുന്നു. 3 കുരുവിക്കൂടുണ്ട്, കുറച്ചുണ്ട്. നമുക്ക് അവിടെ പോയി ഹെൽപ്പ് എങ്ങനെ രക്ഷപ്പെടും ഗായ്സ്? എനിക്ക് പറ്റണില്ലോ. അപ്പൊ എന്റെ പകുതിക്കാരും പുല്ലിന്റെ ഉള്ളിലായി പോയി. അപ്പൊ ഗായ്സ് ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെട്ടു. ഈ കാന്താട്ടത്തിന്റെ ഉള്ളിലാണ് പുൽക്കൂടി ഉള്ളത്. ഇവിടെ ഇങ്ങോട്ട് നമുക്ക് നോക്കാം കേട്ടോ. തെരഞ്ഞോക്കേണ്ടി വരും. വൈകുന്നേരം കാണാൻ രണ്ടെണ്ണം ഉണ്ട് അവിടെ അല്ലേ? ആ കണ്ട് ഇന്റെ 2 കുട്ടിയുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? കാണാൻ മതി. 2 ഓട്ടുണ്ട്. അപ്പൊ കുരികൾ ഇപ്പൊ പറക്കണാണ്. ഇപ്പൊ പറക്കും ഗൈസ്. അതാ നല്ല രസമുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോ ക്യാമറയിൽ കാണൂല. അതാ പോണു ഗൈസ്. ഇപ്പൊ നിങ്ങൾക്ക് നല്ല കാണാൻ പറ്റുമായിരിക്കും. ഇപ്പൊ അവരവരെ കൂട്ടിൽ പോയിരിക്കും. എല്ലാവരും അവരെ കൂട്ടിൽ പോയിരുന്നു. അപ്പൊ ഗൈസ് ഞങ്ങളിതാ ടൂറ് കഴിഞ്ഞു. അപ്പൊ ഇനി വീട്ടിലേക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഗായ്സ് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു.